ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതുക്കൽ എത്തിയതോടെ ഓരോ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികൾ ആരാണെന്നറിയുവാൻ ആകാംക്ഷയിലാണ് കേരള ജനത. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളെയും തിരിച്ചറിഞ്ഞിട്ട് വേണം ഒന്ന് വിലയിരുത്താനെന്ന് കരുതിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ആറ്റിങ്ങൽ, തൃശൂർ, പാലക്കാട് എന്നീ മൂന്ന് മണ്ഡലങ്ങളിലാണ് ഇപ്പോൾ ചിത്രം വ്യക്തമായിട്ടുള്ളത്. കാസർഗോഡ്, തിരുവനന്തപുരം, പത്തനംതിട്ട മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികളെ കൂടി തിരിച്ചറിഞ്ഞാൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലെയും മത്സരചിത്രം ഒരുവിധം വ്യക്തമാകും. ബാക്കി 14 മണ്ഡലങ്ങളിലും NDA സ്ഥാനാർത്ഥികൾക്ക് വലിയ പ്രസക്തിയില്ല. എങ്കിലും അവർ സ്വരൂപിക്കുന്ന വോട്ട് മറ്റ് മുന്നണി സ്ഥാനാർത്ഥികളിലെ ജയപരാജയങ്ങളെ സ്വാധീനിച്ചേക്കാം. പാലക്കാട് കൃഷ്ണകുമാറും തൃശൂർ സുരേഷ് ഗോപിയും ആറ്റിങ്ങലിൽ വി മുരളീധരനും മത്സരിക്കുന്നത് ജയിക്കാനാണെന്നാണ് പൊതുവെ പറയുന്നത്. എന്നാൽ ഇവിടങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്താനുള്ള മത്സരമാണ് BJP നടത്തുന്നത്. ഇവിടെ മാത്രമല്ല, മുൻപ് പറഞ്ഞ കാസർഗോഡ്, പത്തനംതിട്ട, തിരുവനന്തപുരം മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനം പ്രതീക്ഷിച്ചല്ല അവരുടെ മത്സരം, മറിച്ച് രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മാത്രമാണ്. ചുരുക്കത്തിൽ കേരളത്തിൽ രണ്ടാമനാവുക എന്നതാണ് BJPയുടെ പദ്ധതി. 1980കളിൽ രാജ്യത്താകെ 2 MP മാരുമായി കളത്തിലിറങ്ങിയ BJP വളർന്ന് ഇന്ന് ഭാരതം തുടർച്ചയായി 3rd തവണ ഭരിക്കുന്ന അവസ്ഥയിലെത്തിയത് ചെറിയ സംഭവമായി കാണാൻ സാധിക്കില്ല. ഒന്നാമത്, BJP ഒരു കുടുംബ പ്രസ്ഥാനമല്ല, അതുകൊണ്ട് തന്നെ അവർക്ക് കുടുംബവാഴ്ചയില്ല. കാട്ടുനീതിയാണ് അവരുടേത്. പരസ്പരം മത്സരിച്ച് ഒന്നാമതെത്തുന്നവൻ കാട് ഭരിക്കുന്നതുപോലെ BJPയുടെ ഉള്ളിലെ പരസ്പര മത്സരത്തിൽ ഒന്നാമതെത്തിയവർ പാർട്ടി നേതൃത്വം കൈയാളുന്നു. മാനസിക യുദ്ധത്തിൽ പുതിയ ആശയം അവതരിപ്പിച്ച് മുന്നേറിയവരുടെ കയ്യിൽ പാർട്ടി കാലാകാലമായി ഇരിക്കും. അദ്വാനി, വാജ്പേയി എന്നിവരുടെ കയ്യിൽ നിന്ന് നരേന്ദ്രമോദി, അമിത്ഷാ കൂട്ടുകെട്ടിൻ്റെ കയ്യിൽ അധികാരമെത്തിയത് ഇതുപോലെയുള്ള ഒരു രക്തരഹിത വിപ്ലവത്തിലൂടെ തന്നെയാണ്. അവർക്കത് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതുവരെ സാധിച്ചു. കേരളത്തിൽ 1984 തിരുവനന്തപുരത്താണ് ഇത്തരമൊരു പരീക്ഷണം ആദ്യം നടന്നത്. അന്ന് നിലയ്ക്കൽ സമരനായകനായിരുന്ന കുമ്മനം രാജശേഖരൻ ഹിന്ദു മുന്നണി എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് ഇറക്കിയത് രാജാംശമുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു. മത്സരം കൊഴുത്തു. പക്ഷേ ഹിന്ദു മുന്നണി സ്ഥാനാർത്ഥി സാമാന്യം മോശമല്ലാത്ത വോട്ട് പിടിച്ച് 3rd സ്ഥാനത്തെത്തി. EMS ആണ് അപകടം തിരിച്ചറിഞ്ഞത്. ന്യൂനപക്ഷ പ്രീണനം നടത്തുന്ന കോൺഗ്രസ്സിന് കിട്ടുന്ന തിരിച്ചടിയാണിതെന്ന് മനസ്സിലാക്കി. അതിന് തടയിട്ടില്ലെങ്കിൽ ഇവരിവിടെ കയറി മെയ്യുമെന്നായിരുന്നു EMSന്റെ കാഴ്ചപ്പാട്. CPM അന്നു മുതൽ ഇന്ന് വരെ അവരുടെ സകല ശക്തിയും ഉപയോഗിച്ച് പിന്നീട് BJP എന്ന് മൊഴിമാറ്റം നടന്ന ഹിന്ദു മുന്നണിയെ തെരഞ്ഞെടുപ്പിൽ നിന്ന് അകറ്റി നിർത്താൻ ശ്രമിച്ചു. പലപ്പോഴും വിജയത്തിൻ്റെ പടിവാതുക്കളിൽ എത്തുന്ന BJP സ്ഥാനാർത്ഥി വിജയപട്ടം ചൂടാത്തത് CPMന്റെ ഈ രീതിയിലുള്ള കരുതലാണ്. അതിനെ മറികടക്കുന്ന ഒരു തന്ത്രം അവതരിപ്പിക്കാൻ BJPക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകാൻ മോഹിച്ച് നടക്കുന്നവർക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുമെന്നാണ് ഒടുവിൽ കിട്ടുന്ന വാർത്ത. കഴിഞ്ഞ തവണ സുരേന്ദ്രൻ സ്വരൂപിച്ച 3.5 ലക്ഷത്തിൽ നിന്ന് കുറവ് സംഭവിക്കാൻ ഏതായാലും BJP ഒരുക്കമല്ല. PC ജോർജ് സ്ഥാനാർത്ഥിയായാൽ കറ തീർന്ന BJPക്കാർ വരെ മാറി ചിന്തിക്കുമെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അത്ര നല്ല പേരാണ് ജോർജിന് നാട്ടിലുള്ളത്. LDFും UDFും ഒരുപോലെ വെറുക്കുന്നവനെ BJP എടുത്തത് ഫ്രാങ്കോ മെത്രാൻ്റെ ശുപാർശയിലാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒരേ ചിറകുള്ള പക്ഷികളെ ഒരുമിച്ച് ചേരൂ എന്ന് പഴയ ഒരു മൊഴി ഇപ്പോഴും നിലനിൽപ്പുണ്ട്.